ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. വെൽക്കം ടു മൈ ചാനൽ ആർട്ട് ഓഫ് ടേസ്റ്റ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ പായസം ഉണ്ടാക്കുന്നത് നുറുക്ക് ഗോതമ്പ് കൊണ്ടാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് വീട്ടിലൊന്ന് കണ്ടു നോക്കാം. ഇതിനാവശ്യമായിട്ട് ഞാനിവിടെ 2 കപ്പ് നുറുക്ക് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. അതൊരു 2 മണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ നല്ലോണം കഴുകി വൃത്തിയാക്കിയത് വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ നുറുക്ക് ഗോതമ്പ് എടുക്കുമ്പോൾ എത്ര അളവാണോ എടുത്തത് ആ ഒരു സെയിം അളവിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഈ ഒരു കപ്പിൽ 2 കപ്പ് നുറുക്ക് ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് ഒരു 4 വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്ക് ഞാനിവിടെ ശർക്കര ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു 300 ഗ്രാം ശർക്കരയൊക്കെ കാണും. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഉരുക്കിയെടുക്കണം. അപ്പോഴേക്ക് ഇത് നമ്മുടെ നുറുക്ക് കൊന്നുമ്പോൾ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അതിലാണ് നമ്മൾ പായസം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് അതിലോട്ട് ഞാനൊരു 2 കപ്പ് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങാപ്പാലാണ് ഉള്ളതെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിവിടെ പശുവിൻ്റെ പാൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ശർക്കര നല്ലോണം ഒന്ന് മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു പായസത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ശർക്കരക്ക് പകരം നിങ്ങൾക്ക് പഞ്ചസാര ചേർത്തിട്ടും ഉണ്ടാക്കാം. അല്ലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ 2 പാൽ എടുക്കുക തേങ്ങയുടെ, എന്നിട്ട് ഈ ഒരു നുറുക്ക് ഗോതമ്പ് വേവിച്ചത് അതിൽ ഇട്ടെടുത്തിട്ട് ഒന്ന് തിള വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. അതിനുശേഷം 1/2 പാൽ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ശർക്കര മെൽട്ട് ചെയ്തതും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഏകദേശം നമ്മുടെ പായസം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കേഷ്യനട്ടും അതേപോലെ തന്നെ റൈസിൻസും കുറച്ച് ഗീ ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് വറുത്ത് കോരി അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് കേഷ്യനട്ട് ഇട്ടെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്ക് കുറച്ച് റൈസിൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ 1/2 പാൽ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ കുറച്ച് പാൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ലാസ്റ്റായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു പായസമാണിത്. അപ്പോൾ ഇപ്പോൾ റേഷൻ കടയിൽ നിന്ന് നമുക്ക് കിറ്റ് കിട്ടിയാൽ നുറുക്ക് ഗോതമ്പ് ഉണ്ടാകുമല്ലോ. അപ്പം ഞാൻ എന്താ അത് ചെയ്യേണ്ടതെന്ന് വിചാരിച്ച് ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എനിക്ക് ഈ ഒരു ഐഡിയ മനസ്സിൽ വന്നത്. അപ്പോൾ ഇത് ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇതാ ഞാനിവിടെ കേഷ്യനട്ടും അതേപോലെ റൈസിൻസും ആ നെയ്യോട് കൂടി തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഏലക്കാ പൊടിയാണ്. ഒരു 1/4 ടീസ്പൂണൊക്കെ കുറച്ചൊരു നുള്ള് ഏലക്കാപ്പൊടി ഇട്ടുകൊടുത്താൽ മതിയാവും. എന്നിട്ട് നല്ലപോലെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നുറുക്ക് ഗോതമ്പ് പായസം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ സിമ്പിളായിട്ടുള്ള റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളൊന്ന് വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻസായി അറിയിക്കാനും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു ടേസ്റ്റി ആയിട്ടുള്ള, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ, വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവരോടും താങ്ക്സ് ഫോർ വാച്ചിങ്.